ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. ഞാൻ ഇന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത് ചിക്കൻ ടിക്ക ക്രീപ്സ് ആണ്. വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയ ഒരു സ്നാക്കാണ്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കാൻ നമുക്ക് കണ്ടു നോക്കാം. അതിനു മുന്നേ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിരുന്നു സബ്സ്ക്രൈബ് ചെയ്യണം. തൊട്ടടുത്തുള്ള ബെൽ ബട്ടണും കൂടി ഒന്ന് പ്രസ് ചെയ്യണം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതിനാൽ ഞാനിവിടെ 200 ഗ്രാം ചിക്കൻ എടുത്തിട്ടുണ്ട്. ഞാനിവിടെ വേവിച്ച ചിക്കനാണ് എടുത്തിരിക്കുന്നത്. ഇതിന് വേവിക്കാത്ത ചിക്കനാണെങ്കിലും മതി. ഞാനിവിടെ വേവിച്ചതുള്ളത് കൊണ്ടാണ് എടുത്തത്. ഇനി ഇതിലേക്ക് ഇൻഗ്രീഡിയൻസ് ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പ്, ഒരു ടീസ്പൂൺ ഗരം മസാല, 1.5 ടീസ്പൂൺ മുളക് പൊടി, ഒരു ടീസ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്, 2 ടീസ്പൂൺ നാരങ്ങാ നീര്, ഒരു 3-4 ടീസ്പൂൺ തൈരും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിപ്പോൾ ഇവിടെ നല്ലോണം ഞാൻ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിൽ 20 മിനിറ്റത്തേക്ക് മസാലയൊക്കെ നല്ലോണം പിടിക്കാൻ വേണ്ടി ഒന്ന് മാറ്റി വെക്കാം. ഇനി നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന ചിക്കൻ ഒന്ന് ചെറുതായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അതിനായിട്ടൊരു പാൻ ചൂടാകുമ്പോൾ അതിലേക്ക് 1 ടേബിൾ സ്പൂണോളം ഓയിൽ ഒഴിച്ച് ഈ ചിക്കനൊന്ന് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. ഞാനിപ്പോൾ ഇവിടെ വേവിച്ച ചിക്കൻ എടുത്തുകൊണ്ട് കുറച്ച് നേരം വെക്കുന്നുള്ളൂ. വേവിക്കാത്ത ചിക്കൻ എടുക്കുന്നെങ്കിൽ കുറച്ച് നേരം കൂടെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. നല്ലോണം മൊരിഞ്ഞു വരുമൊന്നും വേണ്ട, ചെറുതായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഇതിപ്പോൾ ഇവിടെ ഏകദേശം ഒന്ന് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 2 സവാള ചെറുതായി അരിഞ്ഞ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു വലിയ ക്യാപ്സിക്കം ചെറുതായി അരിഞ്ഞ് ചേർത്ത് കൊടുക്കാം. 2 പച്ചമുളകും ചെറുതായി അരിഞ്ഞ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ കുരുമുളക് പൊടി, ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് ഇനി ഇതൊന്ന് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. ഇതിപ്പോൾ ഇവിടെ ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇതിൻ്റെ ഫ്ലെയിം നമുക്കിനി ഓഫാക്കാം. ഇനി ഒരു മിക്സിയിലേക്ക് 1.5 കപ്പ് മൈദ, ഒരു മുട്ട, ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് നല്ലോണം ഒന്ന് അടിച്ചെടുക്കാം. ഏകദേശം പാലടക്കൊക്കെ തയ്യാറാക്കുന്ന പോലുള്ളൊരു ബാറ്ററാണ് തയ്യാറാക്കുന്നത്. അത്രയും ലൂസായിട്ട് വേണ്ട, കുറച്ചുകൂടെ ഒരു കട്ടി വേണം. ഇനി നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ബാറ്റർ ഒന്ന് പാനിലിട്ട് ചുട്ടെടുക്കാം. ഞാനിപ്പോൾ ഇവിടെ എല്ലാം ചുട്ടെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ചിക്കൻ്റെ മസാലയിലേക്ക് ഒരു 3/4 കപ്പോളം ചീസ് ചേർത്ത് കൊടുക്കാം.
എന്നിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഞാൻ ഇവിടെ എടുത്തിരിക്കുന്നത് നമ്മൾ ചിക്കൻ ഫില്ല് ചെയ്ത് കൊടുക്കുമ്പോൾ ഒന്ന് ഒട്ടിച്ചു കൊടുക്കാൻ വേണ്ടി 2 ടേബിൾ സ്പൂൺ മൈദയും 4 ടേബിൾ സ്പൂൺ വെള്ളവുമാണ്. ഇത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് ചിക്കൻ ഇതിലേക്ക് ഫില്ല് ചെയ്ത് കൊടുക്കാം. എന്നിട്ടൊരു ബോക്സ് പോലെ മടക്കിയെടുക്കാം. എന്നിട്ട് അതിൻ്റെ സൈഡിൽ ഇത് വെച്ചൊന്ന് ഒട്ടിച്ചു കൊടുക്കാം. ഇതുപോലെ എല്ലാം നമുക്ക് ഫില്ല് ചെയ്തെടുക്കാം. ഞാനിപ്പോൾ ഇവിടെ എല്ലാം ഫില്ല് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു പാനിലേക്ക് ഇട്ട് ചെറുതായിട്ടൊന്ന് ചുട്ടെടുക്കാം. അധികം ഓയിലൊന്നും യൂസ് ചെയ്യേണ്ട, ചെറിയ രീതിയിൽ ഓയിൽ ഒഴിച്ച് ചുട്ടെടുത്താൽ മതി. ഇതിലെ ചീസൊക്കെ ഒന്ന് മെൽറ്റ് ആവാൻ വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നത്. ചിക്കൻ ടിക്ക ക്രേപ്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു സ്നാക്കാണ്. വളരെ ഈസിയുമാണ് ഉണ്ടാക്കാൻ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെൽ ബട്ടണും കൂടി ഒന്ന് പ്രസ് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.